ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് സഞ്ചരിക്കുന്നത് ഒരു കാനനത്തിന് നടുവിലുള്ള ഒരു അമ്പലത്തിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആ അമ്പലത്തിൻ്റെ വശ്യസൗന്ദര്യവും ആ അമ്പലത്തിൻ്റെ എല്ലാം ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നുണ്ടായിരിക്കും. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ മാത്രമേ ഈ അമ്പലത്തിനകത്ത് ഇന്നും ഉറവ പറ്റാത്ത ഒരു രഹസ്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആ രഹസ്യം കൂടി കാണാൻ സാധിക്കത്തുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീടിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്ന് നിൽക്കുന്നത് എന്താ പറയുക, നമ്മൾ എത്തിച്ചേരുന്ന ഓരോ ഡെസ്റ്റിനേഷനു പിന്നിലും വലിയ കഥകളും വലിയ എന്താ പറയുക നിഗൂഢതകളും അതോടൊപ്പം തന്നെ ചില കാനന ഭംഗിയും അതുപോലെ തന്നെ ഗ്രാമ ഭംഗിയും ഇതെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ വീട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വന്ന് നിൽക്കുന്നത് ഒരു വലിയ കാനനത്തിനകത്ത്, ഒരു വനത്തിനകത്ത് വളരെ ശക്തിയുള്ള ഒരു ദേവിയുടെ അമ്പലം. ആ അമ്പലത്തിൻ്റെ പേര് നാച്ചേരി ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രം എന്നാണ് അമ്പലത്തിൻ്റെ പേര്. അപ്പോൾ ആ അമ്പലത്തിൻ്റെ അവിടെയാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇതിൻ്റെ ചുറ്റും ഇത് ഫുള്ളും ഒരു എന്താ പറയുക ഫുൾ നിബിഡമായ ഒരു കാടാണ്. ഈ കാടിൻ്റെ നടുവിലാണ് ഈ ഒരു അമ്പലം ഉള്ളത്. അപ്പം നമ്മൾ പോകുന്നത് ആ അമ്പലത്തിലേക്കാണ്. ആ അമ്പലത്തിലേക്ക് പോകുന്നതിൻ്റെ അമ്പലത്തിലേക്ക് ഇറങ്ങുന്നതിനുള്ള വഴിയാണിത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുപാട് നിങ്ങളൊന്ന് നോക്കുക. ആ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയുടെ അരികത്താണ് നമ്മൾ ഈ ഒരു മരം കാണുന്നത്. നിങ്ങൾ ഈ മരത്തിൻ്റെ വലിപ്പ്, ഇത് കാട്ടിനകത്തുള്ള കാട്ടിലെ മരമാണ്. ഈ മരത്തിൻ്റെ വലിപ്പം ഒന്ന് കണ്ടോ. അപ്പം ഞാൻ ഇതിനകത്ത് കയറി നിന്ന ഇതിൻ്റെ ഒരു വേരിൻ്റെ അത്ര പോലും എൻ്റെ അത്ര ഉണ്ട് ഇതിൻ്റെ ഒരു വേര്. അപ്പം ഈ മരത്തിൻ്റെ ഒരു വലിപ്പം നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക. ഈ വേരിൻ്റെ അത്രയേ ഉള്ളൂ ഞാൻ. അപ്പം എൻ്റെ എത്ര മടങ്ങാണ് ഈ മരം. അപ്പൊ അങ്ങനെ ഒത്തിരി മരങ്ങളുള്ള വലിയ നിബിഡമായ ഒരു കാട്. വനത്തിലൂടെ വന്ന് മുന്നോട്ട് വന്നപ്പോഴേക്കും നമ്മുടെ മുന്നിലായിട്ട് ചെറിയൊരു അരുവി. ചെറിയ അരുവി എന്ന് വെച്ചാൽ ഇപ്പോൾ വെള്ളമില്ല എനിക്ക് തോന്നുന്നു. പിന്നെ മഴക്കാലത്തൊക്കെ നല്ല വെള്ളം വരുമായിരിക്കും. മഴക്കാലമാകുമ്പോൾ വെള്ളം കാരണം ഇങ്ങോട്ട് വരാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ ആ വനത്തിലൂടെ നടന്ന് കുറച്ച് ദൂരം വന്നപ്പോൾ മുന്നിലൊരു അരുവി, ആ അരുവി കഴിഞ്ഞ് വേണം നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
വനത്തിലൂടെ ഏകദേശം ഒരു 2 കിലോമീറ്റർ അടുപ്പിച്ച് നടന്നു. എന്നിട്ട് നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടില്ല. പക്ഷേ അമ്പലത്തിലുള്ള പാട്ടിൻ്റെ ശബ്ദം നമുക്കിവിടെ കേൾക്കുന്നുണ്ട്. ഇത് കാടിൻ്റെ നടുക്കാണ്. ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നതും കാടിനകത്തൂടെയാണ്. അപ്പോൾ കാടിനകത്തൂടെ നടന്ന് തന്നെ വേണം ഈ അമ്പലത്തിലേക്ക് നമുക്ക് എത്താൻ. അപ്പോൾ ഈ കേൾക്കുന്ന ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന പാട്ട് അമ്പലത്തിലേതാണ്. രണ്ട് സൈഡും നിബിഡമായ വനമാണ്. ആ വനത്തിൻ്റെ നടുക്കൂടി ഒരു നടപ്പാതയുണ്ട്. ആ വഴിയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്കൊരു ബോർഡൊക്കെ കണ്ടായിരുന്നു, വന്യമൃഗങ്ങൾ ഉണ്ടാവും സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. വന്ന അമ്പലം, അതായത് 2000 വർഷങ്ങൾക്ക് മുമ്പ് ചേര രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ എന്താ പറയുക, അന്ന് ഇത്രയും വനം ഇത്രയും എന്താ പറയുക നിബിഡം ഇതിലും നിബിഡമായിരുന്ന സമയത്ത് അവിടെ ഒരു അമ്പലം പണിയുകയും ആ അമ്പലത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ദേവീ പ്രതിഷ്ഠയായിരുന്നു. അപ്പോൾ ദേവീ പ്രതിഷ്ഠയായിട്ട് ആ അമ്പലത്തിൽ ചേര രാജാക്കന്മാരായിരുന്നു അമ്പലത്തിലെ പൂജാതി കർമ്മങ്ങളും ബാക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിപ്പോന്നിരുന്നത്. പിൻകാലഘട്ടങ്ങളിൽ കാലഘട്ടം മാറി മാറി വന്നപ്പോൾ പിന്നെ അത് ആരും നോക്കാതെ അവസ്ഥയായി ചേര കാലഘട്ടമൊക്കെ അവസാനിച്ചപ്പോൾ അത് കാട്ടിനകത്ത് അവശേഷിക്കപ്പെട്ട അമ്പലമായി പിന്നെ തുടർന്നു. അപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞു, നമ്മുടെ സംവിധാനങ്ങൾ വളർന്നു, നിയമ സംവിധാനങ്ങൾ വളർന്നപ്പോൾ ഇതെല്ലാം തന്നെ ഫോറസ്റ്റിൻ്റെ അണ്ടറിലായി. ഇപ്പം നമ്മുടെ വനങ്ങളെല്ലാം ഫോറസ്റ്റിലായതുപോലെ ഈ അമ്പലവും ഫോറസ്റ്റിൻ്റെ ഇതിലേക്കായി. അപ്പോൾ 12 വർഷങ്ങൾക്ക് മുമ്പ് ഈ കാണപ്പെടുന്ന അമ്പലം 101 പേരുടെ പേരിൽ ട്രസ്റ്റ് ആയിട്ട് രൂപീകരിക്കപ്പെട്ടു. അതായത് ഫോറസ്റ്റിൽ നിന്നും 101 പേരുടെ പേരിലേക്ക് ഈ അമ്പലം ഇരിക്കുന്ന ഇത്രയും സ്ഥലം 101 പേരുടെ പേരിലേക്ക് എഴുതി കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അമ്പലം ഇപ്പോൾ പിന്നെയും പഴയതുപോലെ പൂജാതി കർമ്മങ്ങളും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് 2000 കൊല്ലം മുമ്പ് പഴക്കമുള്ള, അതായത് ആ ചേര രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ പണി കഴിപ്പിക്കുന്ന സമയത്ത് ഈ അമ്പലത്തിൻ്റെ ചുമരുകളും മേൽക്കൂരകളും അതുപോലെ തറകളും ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന കല്ലുകളുടെ ബാക്കി പത്രമാണ്. അപ്പോൾ അതിൽ നല്ലതായിട്ടുള്ള കാര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് അതിൽ ഒരു തരത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങൾ മാറ്റിക്കൊണ്ട് ഈ അമ്പലം പുതിയൊരു പുനരുദ്ധീകരണത്തിൻ്റെ വക്കിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഈ 101 ട്രസ്റ്റ് അംഗങ്ങളും കൂടി ചേർന്നുകൊണ്ട് ഫണ്ട് സമാഹരിച്ച് ഈ അമ്പലം വിപുലീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ അമ്പലം വിപുലീകരിക്കുമ്പോൾ ഒത്തിരി കടമ്പകളുണ്ട്. കാരണം ഇവിടേക്ക് സാധനങ്ങൾ എത്തിക്കുക അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായൊരു കാര്യമാണ്. കാരണം വനത്തിലൂടെ വേണം ഇവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കത്തുള്ളൂ. ഇപ്പം അമ്പലത്തിൻ്റെ പുറകിലായിട്ട് കുറച്ചൊന്ന് വനത്തിലൂടെ കുറച്ചൊന്ന് സഞ്ചരിച്ചാൽ പ്രകൃതിയാൽ തന്നെ നിർമ്മിക്കപ്പെട്ടൊരു കുളം. അപ്പോൾ ഇവിടത്തുകാർ പറയുന്നത് പണ്ട് ഈ ചേരവർഗക്കാർ ഈ അമ്പലം പ്രവർത്തിച്ചിരുന്ന സമയത്ത് അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് അമ്പലക്കുളം എന്ന രീതിയിലാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉറവയാണ് ഇവിടെ ഉള്ളത്. ഇതൊരു കുളമാണ്. പക്ഷേ അത് ഇപ്പോൾ എന്താ പറയുക, ഇതിനി അമ്പലം പുനരുദ്ധീകരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു അവർ ആ കുളവും കൂടി നവീകരിച്ച് അതും അമ്പലത്തിനോട് അറ്റാച്ച് ചെയ്യാനുള്ളൊരു തീരുമാനം ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഈ ഇടവഴികളിലെല്ലാം തന്നെ ആനകളും അതുപോലെ തന്നെ വന്യമൃഗങ്ങളും വന്നു കയറുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റേതായ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് ഇവിടെ അവർ എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ട് പോരുന്നത്. ആ അമ്പലത്തിന് ചുറ്റിനുമുള്ള കാനനപാതകളിൽ നടപ്പാത പോലുള്ള വഴികൾ നിങ്ങൾ കണ്ടേക്കാം. പക്ഷേ അതൊരിക്കലും മനുഷ്യർ നടക്കുന്ന വഴിയല്ല, ആന വരുന്ന വഴിയാണ്. ആനയുടെ എന്താ പറയുക, ആനപ്പിണ്ടവും ആനയുടെ വഴി നടന്നു പോകുന്നതിൻ്റെ കാൽപ്പാടുകളും കൂട്ടങ്ങൾ നടന്നു പോകുന്നതിൻ്റെ കാൽപ്പാടുകളും എല്ലാം നമുക്കവിടെ കാണാൻ സാധിക്കും. ഇപ്പം നിങ്ങൾ ഈ കാണുന്നുണ്ടാവും,
ഈ അമ്പലത്തിൻ്റെ ചുറ്റിലുമായിട്ട് വേലി കെട്ടിയിട്ടുണ്ട്. ഇലക്ട്രിക് വേലിയാണ്. അപ്പോൾ ഇത് രാത്രിയിൽ അവർ പോകുമ്പോൾ ഇതിൽ കറണ്ട് ഷോക്ക് കണക്ട് ചെയ്യും. അത് കണക്ട് ചെയ്യുമ്പോൾ ആ പറയുന്ന ആന അങ്ങനെയുള്ള മൃഗങ്ങളുണ്ട്, പന്നികൾ, അതുപോലെ തന്നെ കാട്ടിൽ നിന്നും നാട്ടിലേക്ക് വരുന്ന മൃഗങ്ങൾ, കാട്ടിനുള്ളിൽ വസിക്കുന്ന അവരുടെ ആവാസ അവസ്ഥയിലുള്ള ഒരു അമ്പലമാണിത്. പക്ഷെ അവർ അമ്പലത്തിനകത്ത് കയറി അമ്പലത്തിൽ ഒരുതരത്തിലുള്ള കേടുപാടുകളും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരതിൽ കറണ്ട് കൊടുത്തിട്ടാണ് അവർ രാത്രിയിൽ പോകുന്നത്. ഇവിടെ ഇലക്ട്രിസിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ അവർ ഉപയോഗിക്കുന്നത് സോളാറും അതുപോലെ തന്നെ ബാറ്ററിയുമാണ്. ഇങ്ങോട്ട് വരുന്നവർ കുറച്ച് ശ്രദ്ധയോടെ മാത്രം രാത്രികാലങ്ങളിൽ യാത്ര ഒഴിവാക്കുക. എനിക്ക് തോന്നുന്നു രാത്രികാലങ്ങളിൽ ഇങ്ങോട്ടേക്കുള്ള യാത്ര അനുവദനീയമായിരിക്കത്തില്ല. കാരണം നമ്മൾ വന്ന രാവിലെയാണ്, നമുക്ക് വേറെ ഫോർമാലിറ്റീസ് ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. രാത്രിയിൽ എന്തായാലും ഫോറസ്റ്റിൻ്റെ ഒരു നിയന്ത്രണം ഉണ്ടാവും, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിയന്ത്രണം ഉണ്ടാവും. അപ്പം നിയമപാലകർ പറയുന്ന, നിയമം അനുശാസിക്കുന്ന, ഫോറസ്റ്റ് നിയമങ്ങൾ കർശനമായി പാലിക്കുന്ന രീതിയിൽ മാത്രമേ ഇവിടെ സഞ്ചാരം നടത്താൻ പാടുള്ളൂ. അതുപോലെ തന്നെ കാട് നമ്മുടെ സ്വത്താണ്, വനം നമ്മുടെ അവകാശമാണ്. വനത്തെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഓരോ മനുഷ്യൻ്റെയും ഓരോ പൗരൻ്റെയും എന്താ പറയുക, ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഇവിടെ വന്നാൽ നിറവേറ്റണം. ഒരു തരത്തിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കരുത്. കാടിനെ കാടായി സ്നേഹിക്കണം, കാടിൻ്റെ നന്മ നിലനിർത്തണം. കാട്ടിലെ മൃഗങ്ങളെ ശല്യപ്പെടുത്തരുത്, അവരുടെ ആവാസ വ്യവസ്ഥയിൽ വന്ന് അവരെ ശല്യപ്പെടുത്താതെ ഈ വഴിയിൽ വന്ന് ഇത് കണ്ടുപോകുന്ന എല്ലാവർക്കും ഇത് ഒത്തിരി ആസ്വദിക്കാൻ പറ്റും എന്ന് മാത്രമേ എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളൂ. എല്ലാ വർഷത്തെയും അശ്വതി മാസം, അശ്വതി നാളിലാണ് ഇവിടെ ഉത്സവം അവരാഘോഷിക്കുന്നത്. ഫെബ്രുവരി മാസത്തിലെ അശ്വതി നാളിലാണ് അവരുടെ ഇവിടുത്തെ ഉത്സവം അവരാഘോഷിക്കുന്നത്. അപ്പം ഞാൻ അവിടുത്തെ സംഘാടന സമിതിയുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഈ മാസം ഫെബ്രുവരി 26-ാം തീയതിയാണ് അവരുടെ ഉത്സവം എന്നാണ് അവർ പറയുന്നത്. ഈ കാടിന് നടുവിലുള്ള ഈ മനോഹരിത, ഈ എന്താ പറയുക, ഈ ഒരു പ്രകൃതി രമണീയത, പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ ഒരു ക്ഷേത്രം, പ്രകൃതിയുടെ വരദാനവും ദേവിയുടെ വരദാനവും ഒരുപോലെ കിട്ടിയ ഒരു അമ്പലം. ഈ അമ്പലം നല്ല രീതിയിൽ ഇനിയും മുൻകാലം ഘട്ടങ്ങളിൽ വളർന്നു വരട്ടെ എന്നും ഇവിടേക്ക് ഒത്തിരി പേർ എത്തിച്ചേരട്ടെ എന്നും ഈ അമ്പലത്തിൻ്റെ പ്രശസ്തി പുകഴ്പ്പെട്ടതാവട്ടെ എന്നും ഈ അമ്പലത്തിൻ്റെ പേര് എല്ലാവരുടെ മനസ്സുകളിലേക്കും എത്തട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. അത്രത്തോളം മനോഹരമാണ് ഈ അമ്പലം, അത്രത്തോളം മനസ്സിന് നന്മ നൽകുന്നതാണ് ഈ അമ്പലം, അത്രത്തോളം കണ്ണിന് കുളിർമയേകുന്നതാണ് ഈ അമ്പലത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അമ്പലത്തിൻ്റെ ചുറ്റുപാടുകൾ, അമ്പലത്തിൻ്റെ അന്തരീക്ഷം. വളരെ സമാധാനം, കിളിയുടെ ശബ്ദവും ബാക്കി പ്രകൃതിയുടെ സൗണ്ടും അല്ലാണ്ട് ഒരു തരത്തിലുള്ള ശബ്ദങ്ങളും ഇവിടെ ഇല്ല. വെറും പ്രകൃതിയുടെയും കിളികളുടെയും നാദം മാത്രമല്ലാണ്ട് ഒരു തരത്തിലുള്ള ശബ്ദവും ഇവിടെ നമുക്ക് കേൾക്കാൻ സാധിക്കത്തില്ല. അത്രത്തോളം മനസ്സിനും കണ്ണിനും നമുക്ക് കുളിർമ നൽകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ വരാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഇവിടെ വരിക. ഇത് വരുന്ന വഴിയെന്ന് വെച്ചാൽ നമ്മുടെ മാമലക്കണ്ടം പോകുന്ന വഴിയിലാണ്. മാമലക്കണ്ടം പോകുന്ന വഴിയിൽ റൈറ്റ് സൈഡിലായി വലത് വശത്തായി കാനനത്തിലൂടെ ഒരു കുറച്ച് ദൂരം സഞ്ചരിച്ചാൽ പിന്നെ അവിടെ വണ്ടി വയ്ക്കാം. അവിടെ നിന്ന് കുറച്ച് ദൂരം കാൽനടയായിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാൻ, വനത്തിനുള്ളിലൂടെ. അവിടെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ നേരത്തെ കാണിച്ച വഴികളിലൂടെ വേണം നമ്മൾ സഞ്ചരിച്ച് വരാൻ. നമുക്ക് നല്ലൊരു അനുഭൂതിയായിരിക്കും. അപ്പം എല്ലാവരും ഇവിടെ വരാൻ ശ്രമിക്കുക. ഈ ഒരു സ്ഥലം നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഈ സ്ഥലം കാണാത്ത ഒത്തിരി മലയാളികൾ നമുക്കിടയിൽ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ വീഡിയോ അവരിലേക്കും കൂടി എത്തിക്കുവാൻ, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഇത് എത്തിക്കുവാൻ ദയവേ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം എൻ്റെ വീഡിയോ കാണാൻ മുതലായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭദിനം ആശംസിക്കുന്നു.